ആ വീഡിയോ കണ്ട നാൾ മുതൽ ഇങ്ങനെ ഒരു തെറ്റ് എന്നോട് ഇവൾ ചെയ്യുമെന്ന് ഞാൻ സംശയിച്ചിരുന്നു. പക്ഷേ എപ്പോഴൊക്കെ ഞാൻ ഇവൾക്ക് അനുകൂലമായി ചിന്തിക്കാൻ തുടങ്ങിയോ അപ്പോഴൊക്കെ നീ എന്നെ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിച്ചു. ഇളയമ്മയും നീതുവിനെയും കൂട്ടുപിടിച്ച് കാവ്യയെ കൂടുതൽ മോശക്കാരിയായി ചിത്രീകരിച്ചു. അജ്ഞാതന്റെ ഫോൺ വിളിയിലൂടെ എന്റെ മനോനില വരെ തെറ്റിക്കാൻ ശ്രമിച്ചു. സത്യത്തെ എക്കാലവും മറച്ചു വെക്കാൻ നിനക്കെന്നല്ല ആർക്കും ആവില്ല. ഇപ്പൊ എന്റെ ഭാര്യയുടെ സ്വഭാവശുദ്ധിക്ക് മറ്റാരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്ന് ആദ്യത്തെ തെളിവ് എനിക്ക് ലഭിച്ചത്. ഈ ഫോൺ എനിക്ക് നീതുവിന്റെ ബാഗിൽ നിന്ന് കിട്ടിയതാണ്. ഞാനിത് വിശദമായി പരിശോധിച്ചു. ആ വീഡിയോ ഏട്ടനും അച്ഛമ്മയ്ക്കും കീർത്തിക്കും എല്ലാം അയച്ചു കൊടുത്തത് ഈ നമ്പറിൽ നിന്നാണ്. ആ നിമിഷം ഡിവോഴ്സിനുള്ള നീക്കം നിർത്തിവെച്ച് പഴയതിൻ്റെ പത്തിരട്ടിയായി എനിക്ക് എൻ്റെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങാമായിരുന്നു. പക്ഷെ ഞാനങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മറ്റുള്ളവരറിയാതെ പോകും. ആ വീഡിയോ കണ്ടവരുടെ ഉള്ളിൽ കാവ്യയെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയും ബാക്കി നിൽക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ ഇങ്ങനൊരു വിവാഹം അറേഞ്ച് ചെയ്തത്. അച്ഛമ്മ ഒഴികെ ആ വീഡിയോ കണ്ട എല്ലാവരും ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇവരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്റെ തൊലി ഉരിക്കാൻ പോകുന്നു. നീതുവിന്റെ പഴയ ഫോണിന്നല്ലേ ഏട്ടന് കാവ്യയുടെ പരിശോധിക്ക് തെളിവ് കിട്ടിയത്? അതിന് ഞാൻ എന്ത് പഴിച്ചു? മിണ്ടരുത് നീ. ആ തെളിവ് കിട്ടിയപ്പോ മുതൽ ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാവ്യയ്ക്ക് രണ്ടാം വിവാഹം നടത്തുന്ന കാര്യം ഞാൻ പറഞ്ഞപ്പോ നിനക്കായിരുന്നു ഏറ്റവും ഉത്സാഹം. സോ വാട്ട്, ഈ വീട്ടിൽ വന്ന കാലം മുതൽ ഇവൾ എന്റെ ശത്രുവാണ്. ഇവളെ പീഡിപ്പിക്കുന്ന എന്തും എനിക്കൊരു ഹരമായിരുന്നു. അതിന്റെ പേരിൽ ഈ വിവാഹം നടത്താൻ ഞാൻ ഉത്സാഹം കാണിച്ചു കാണും. അതുകൊണ്ട് ഞാനാ ഇവളുടെ വീഡിയോ ഉണ്ടാക്കിയെന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. എല്ലാ തെളിവുകളും കൊണ്ട് ഞാനിപ്പോ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ആ തെളിവുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ഇളയമ്മയ്ക്കും നീതുവിനും അതൊക്കെ അറിയാം. പക്ഷേ നിന്റെ ക്രൂരതയ്ക്കിരയായ രണ്ടു പേരിവിടെ ഉണ്ട്, എന്റെ ഭാര്യയും അവളുടെ സുഹൃത്തും. പിന്നെ അവരെ സ്നേഹിക്കുന്ന ഒരുപാട് പേരും. അവർക്ക് വേണ്ടിയാ ഞാനിപ്പോ സംസാരിക്കുന്നത്. സ്വന്തം മകനെ പോലെ കണ്ട് എന്നെ സ്നേഹിച്ച മുത്തശ്ശനും ആന്റിയും അവരെ പോലും നീ കാരണം എനിക്ക് വേദനിപ്പിക്കേണ്ടി വന്നു. അവരെല്ലാം അറിയണം എത്ര വലിയ ക്രൂരതയാണ് എന്നോടും കാവ്യയോടും ശ്രീജിത്തിനോടും നീ ചെയ്തതെന്ന്. ഓഹോ, എങ്കിൽ പിന്നെ വിചാരണ നടക്കട്ടെ. പറ്റുന്ന പോലെയൊക്കെ ഞാൻ സഹകരിക്കാം. ഇവിടെ വിചാരണയില്ല, കുറ്റപത്രം വായിക്കലും ശിക്ഷ വിധിക്കലും മാത്രമേ ഉള്ളൂ. കാവ്യയെ ഇഞ്ചിഞ്ചായി വേദനിപ്പിക്കുന്നതിൽ ഹരം കണ്ടെത്തിയ നീ അറിഞ്ഞിരുന്നില്ല. നിന്റെ മൊബൈൽ കുറെ നേരം എന്റെ കയ്യിലായിപ്പോയ കാര്യം നിനക്ക് ഓർമ്മയുണ്ടാവും. പൂമുഖത്ത് മറന്നു വെച്ച നിന്റെ മൊബൈൽ ഞാൻ എടുത്തു തന്നത്. ഇത് നിന്റെ മൊബൈൽ അല്ലേ ശിവാനി? മണിക്കൂറുകളായിട്ട് പൂമുഖത്തിരിക്കായിരുന്നു, വെച്ചും മറന്നതാവും അല്ലേ? ഞാനെങ്ങനെ മൊബൈൽ മറക്കാറില്ലല്ലോ. അത് നീ മറന്നതായിരുന്നില്ല, ഞാൻ കട്ടെടുത്തതായിരുന്നു. നിന്റെ മൊബൈലിൽ നിന്ന് നീ ഡിലീറ്റ് ചെയ്ത ഒറിജിനൽ വിഷ്വൽസ് റിക്കവറിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഞാൻ കണ്ടെത്തി. അതിനു മുമ്പ് തന്നെ നീതുവിന്റെ ഫോണിലെ വിഷ്വൽസും ഞാൻ വീണ്ടെടുത്തിരുന്നു. ആദ്യം നമുക്ക് ശിവാനിയുടെ ഫോണിലെടുത്ത വിഷ്വൽസ് കാണാം.
ശിവ റെഡിയല്ലേ? ഇനി നീതുവിന്റെ ഫോണിലെ വിഷ്വൽസ്, ഇതെല്ലാം ചെയ്തത് ശിവാനി ആണെന്നതിന്റെ തെളിവ് അതിലുണ്ട്. എന്തു പറയുന്നു, ഇനിയും കുറ്റം നിഷേധിക്കാൻ നിനക്ക് പറ്റോ? ഇല്ല, നിഷേധിക്കുന്നില്ല. ഇവളെ ഇവിടെ നിന്ന് തുരത്താൻ ഞാൻ ഇനി ശ്രമിക്കും. എന്റെ സിദ്ധുവിനെ എന്നിൽ നിന്ന് തട്ടിയെടുത്ത് കീർത്തിക്ക് സമ്മാനിച്ചത് ഇവളാ. ആരെങ്കിലും എടുത്ത് ആർക്കെങ്കിലും സമ്മാനിക്കാൻ ഞാൻ വിലപിടിപ്പുള്ള ഒരു ഗിഫ്റ്റ് ഒന്നുമല്ല. എന്റേതായ വികാരങ്ങളും വിചാരങ്ങളും എനിക്കുണ്ട്. ആരെയാണ് സ്നേഹിക്കേണ്ടതെന്ന് എനിക്കറിയാം. നീ കരുതും പോലെ കാവ്യ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി അഥവാ കാവ്യ പ്രേരിപ്പിച്ചിട്ടാണ് സിദ്ധു കീർത്തിയെ സ്നേഹിച്ചെന്നിരിക്കട്ടെ, അതിലെന്താ തെറ്റ്? നിന്നെ സ്വീകരിക്കാൻ കഴിയില്ലെന്ന് സിദ്ധു പറഞ്ഞല്ലോ. ഓഹോ, ഇപ്പൊ നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി. എന്റെ മനസ്സ് ആർക്ക് കാണണ്ട അല്ലേ? നിന്റെ മനസ്സിന്റെ ഏറ്റവും വൃത്തികെട്ട വശമാ ഇവിടെ എല്ലാരും കണ്ടത്. നീ ചതിച്ചത് എന്നെയും കാവ്യം മാത്രമല്ല അച്ഛമ്മയും കൂടിയാ. ആ പാവം നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അച്ഛമ്മയ്ക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തത് ഞാനല്ല. അത് അയച്ചു കൊടുത്തത് ആരാണെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ് ഏറ്റവും വലിയ തെറ്റ്. അയച്ചു കൊടുത്തയാൾ രണ്ടാം പ്രതിയാവുന്നേ ഉള്ളൂ. എല്ലാ കുറ്റവും ഞാൻ തന്നെ ഏറ്റോളാം. എല്ലാം കൂടി ചേർത്ത് എന്നെ തൂക്കിക്കൊന്നോ. ജീവൻ എടുക്കാനുള്ള അധികാരമൊന്നും എനിക്കില്ല. ഇത്രയും കാലം മനസ്സ് തുറന്ന് സ്നേഹിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് പുറത്താക്കാനും കഴിയുന്നില്ല. പക്ഷേ ചെയ്ത തെറ്റിന് നീ പശ്ചാത്തപിച്ചേ പറ്റൂ. കാവ്യയോട് നീ മാപ്പ് പറയണം. ചെയ്തതിനൊന്നും എനിക്ക് ഒരു പശ്ചാത്താപവുമില്ല. ഞാൻ ആരോട് മാപ്പ് പറയില്ല, പ്രത്യേകിച്ച് ഇവളോട്. എങ്കിൽ എന്റെ മനസ്സിൽ നിനക്കിനി സ്ഥാനം ഉണ്ടാവില്ല ഒരിക്കലും. അല്ലെങ്കിലും എന്നെ വെറുക്കുന്നവരുടെ മനസ്സിൽ എനിക്ക് എന്തിനാ സ്ഥാനം? ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഏട്ടൻ എന്നെ മാനം കെടുത്തിയില്ലേ? ഇനി എനിക്ക് ജീവിക്കണ്ട. അയ്യോ മോളെ, കടുങ്കയൊന്ന് കാണിക്കല്ലേ. അയ്യോ, ഒരു കടുങ്കയ്യോ അവള് കാണിക്കില്ല. ആത്മഹത്യാ നാടകമൊന്നും ഇനി എന്റെ മുന്നിൽ ഏൽക്കില്ല. എന്നാലും ഞാനത് നോക്കിട്ട് വരാം മോനെ. നീതു, ഇതെന്തിനാണെന്ന് മനസ്സിലായോ? ആ വീഡിയോ അച്ഛമ്മയ്ക്ക് അയച്ചെന്ന്. കറക്റ്റ്. ഇനിപ്പോ അങ്ങോട്ടല്ല, ഈ വീടിന് പുറത്തേക്ക് പോവാനാ പറഞ്ഞത്? എല്ലാം ഭംഗിയായി. വേർപിരിഞ്ഞ ഭാര്യയും ഭർത്താവും ഒന്നിച്ചു. പക്ഷേ
ഇതിനിടയിൽ നിങ്ങൾ എന്നെ എന്തിനാ വിട്ടുവേഷം കെട്ടിച്ചത്? എന്നെ എന്റെ കുടുംബത്തെ എന്തിനാ അപമാനിച്ചത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾക്ക് ഇത്തിരി ഇൻസൾട്ടായെന്ന് എനിക്കറിയാം. ക്ഷമിക്കണം. ഇത്തിരി അപമാനമല്ല, ഇതിലും ഭേദം ഞങ്ങൾ എന്നെ കൊല്ലുന്നതായിരുന്നു. അമ്മയുടെ കണ്ണെന്തിനാ ഇയാളുടെ മുമ്പിൽ നിറയുന്നത്? മനുഷ്യരുടെ വേദന കാണാനുള്ള ഹൃദയം ഇയാൾക്കോ ഇയാളുടെ കുടുംബത്തിലുള്ളവർക്കോ ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്നിട്ടും ഇയാളുടെ അഭിനയം കണ്ട് നമ്മൾ വീഴരുതായിരുന്നു. തെറ്റ് നമ്മുടെ ഭാഗത്തുണ്ട്. പ്ലീസ് മിസ്റ്റർ ശ്രീജിത്ത്, ഇറ്റ്സ് ഓൾ മൈ മിസ്റ്റേക്ക്. നിങ്ങളോട് ആദ്യമേ ഇതൊരു നാടകമാണെന്ന് തുറന്നു പറയണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷേ കാവ്യയ്ക്ക് വേണ്ടി അടുത്ത ജന്മം വരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണെന്നൊക്കെ കേട്ടപ്പോ എനിക്കെന്തോ ഒരു ഇറിറ്റേഷൻ തോന്നി. അത് ശരിയല്ലെന്ന് മനസ്സ് പറഞ്ഞു. അതാ നിങ്ങളോടൊന്നും പറയാതിരുന്നത്. നിങ്ങളൊരു സൈക്കിക്കാണ്, മനുഷ്യരുടെ വേദനകളിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു ഭ്രാന്തൻ. എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി ഞങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് കാവ്യമോളുടെ നിരപരാധിത്വം തെളിയിക്കാനാ നീ ഇങ്ങനെ ഒരു നാടകം കളിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തു തന്നെയായാലും നീ ശ്രീജിത്തിനോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അവൻ്റെ നേരെ നിനക്ക് നീരസമൊന്നും തോന്നരുത്. ഇല്ല മുത്തച്ഛ, നിങ്ങൾക്കും സങ്കടമായി അല്ലേ? സങ്കടം തോന്നിയാലെന്താ, ഇപ്പോ അതിമധുരമായില്ലേ? കലിയുഗത്തിലെ സീതാദേവിയുടെ പരിശുദ്ധി ഈ ശ്രീരാമൻ തന്നെ ഇന്ന് തെളിയിച്ചില്ലേ? ഇത്രയൊക്കെ അറിഞ്ഞിരുന്നിട്ടും എന്നെ ഡിവോഴ്സ് ചെയ്തില്ലേ? അതെന്തിനായിരുന്നു കൂടി ചോദിക്കും മുത്തശ്ശ. നമ്മൾ സൈൻ ചെയ്ത പെറ്റീഷൻ ഫാമിലി കോർട്ടിൽ എത്തിയിരുന്നില്ല. കണ്ടോ, ഇത് എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇനി ഇങ്ങനെയൊന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇതിലും വലിയൊരു അഗ്നിശുദ്ധി എന്റെ മകൾക്ക് ഇനി കിട്ടാനില്ല. നിന്റെ മനസ്സിലുള്ളത് ഇതാണെന്ന് അറിയാതെ ഞാൻ നിന്നെ തല്ലി ഈ കൈകൊണ്ട് എനിക്ക് നിന്നെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കാൻ വരട്ടെ, അതിനു മുൻപ് ഒന്നുകൂടി ചെയ്യാനുണ്ട്. എല്ലാം നിന്റെ നാടകമാണെന്ന് നിനക്കറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാടാ കാവ്യയുടെ കഴുത്തിൽ കെട്ടിയ താലി നീ പൊട്ടിച്ചത്? ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ശിവാനിയോ നീതുവോ ആ താലി പറിച്ചെടുക്കുമായിരുന്നു. മനസ്സിൽ ആയിരം വട്ടം മാപ്പ് പറഞ്ഞിട്ട് ഞാനത് ചെയ്തത്. എങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് എന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ ഒന്നുകൂടി താലി കെട്ടിക്കൂടെ? പിന്നെന്താ, താലി എടുത്ത് കൊടുക്കു ചേച്ചി. Oh, oh, oh.
സുഖമായി വരട്ടെ, ദൈവം അനുഗ്രഹിക്കും. അച്ഛമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ആദ്യത്തെ വിവാഹം. പക്ഷെ ഇത്തവണ എന്റെ മനസ്സ് നിറഞ്ഞു. വീണ്ടും വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നും കൂടെ വിരുന്നിന് വരണം കേട്ടോ. അതിനെന്താ, നാളെ തന്നെ വന്നേക്കാൻ. ശരി, ഞങ്ങൾ അറിഞ്ഞ ഒരുപാട് പേടിയോടെയാണ് ഞങ്ങൾ വന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ തിരിച്ചു പോവാ. ഡ്രൈവറോട് ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറയാം. വേണ്ടടാ, ഞാനിവരെ വിട്ടോളാം. ശരി. ഇനി നമ്മളെ പിരിക്കാൻ ആർക്കും കഴിയില്ല. നാടകം കളിച്ച് കളഞ്ഞു കുളിക്കാനുള്ളതല്ല വിവാഹ ബന്ധത്തിന്റെ പവിത്രത. തോന്നുമ്പോ പറിച്ചെറിയാനും വീണ്ടും കെട്ടാനും ഉള്ളതല്ല എന്റെ കഴുത്തിലെ ഈ താലി. ഒരിക്കൽ കൂടെ ദൈവത്തിന് നന്ദി പറഞ്ഞോളൂ. നിങ്ങളുടെ അച്ഛമ്മ വീണ്ടും ആളുകളെ തിരിച്ചറിയാനും സംസാരിക്കാനും തുടങ്ങി. അച്ഛമ്മ നോർമലായിന്ന്. ഹലോ ഡോക്ടർ, നിങ്ങളെ രണ്ടുപേരെയും കാണണമെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വീണ്ടും പ്രശ്നമാകുമെന്ന് എന്റെ പേടി. ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഡോക്ടർ. ഐ ആം ഷുവർ ഞങ്ങളുടെ അച്ഛമ്മയെ പഴയതുപോലെ തിരിച്ചു കിട്ടും. ഓക്കെ, ഇങ്ങോട്ട് വരൂ. ശരി. നമ്മുടെ ഈ രണ്ടാം വിവാഹം കഴിഞ്ഞ് ആദ്യം കാണേണ്ടത് അച്ഛമ്മയെ തന്നെയാ. അത്ഭുതകരമായൊരു പുരോഗതിയാണ് അച്ഛമ്മയ്ക്കുണ്ടായത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നിമിഷം ഹൃദയം അതിൻ്റെ താളം വീണ്ടെടുത്തു. ഒക്കെ ഇവളുടെ പ്രാർത്ഥനയുടെ ശക്തിയാ. അച്ഛമ്മ എന്തിനാ കരയുന്നേ? കണ്ണൻ നിന്നെ തെറ്റിദ്ധരിച്ച് കാണുന്ന അച്ഛമ്മയ്ക്കറിയാം. ഇവനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അങ്ങനെയൊക്കെ കണ്ടാൽ ആർക്കാരും സഹിക്കില്ല. ഇവളെ ഞാനിത്തിരി തെറ്റിദ്ധരിച്ചു എന്നുള്ളത് നേര്. പക്ഷെ ഇപ്പോ എല്ലാം മാറി. കാവ്യ തെറ്റ് ചെയ്തു എന്നുള്ള സംശയം പോലും ഇനി ആരുടെ മനസ്സിൽ അവശേഷിക്കില്ല. അതെങ്ങനെ? അച്ഛമ്മയ്ക്ക് പൂർണ്ണമായും ഭേദമാവട്ടെ, എന്നിട്ട് ഞാൻ എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. മതിയടാ കണ്ണ, നിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ തന്നെ എനിക്ക് സമാധാനമായി. അച്ഛമ്മ ചേർത്ത് വെച്ച ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഇപ്പോഴാ പഠിച്ചത്. നിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ തന്നെ എനിക്ക് സമാധാനമായി. അച്ഛമ്മ ചേർത്ത് വെച്ച ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഇപ്പോഴാ പഠിച്ചത്. എന്നിട്ട് ഇവളുടെ മുഖത്തെന്താ ഒരു വാട്ടം? മുൻപ് ഇങ്ങനല്ലായിരുന്നല്ലോ.
പറമോളെ. എന്റെ മനസ്സിലെ നന്മ പഠിച്ചെടുക്കാൻ വേണ്ടി കണ്ണേട്ടൻ തിരഞ്ഞെടുത്ത വഴി ഒരുപാട് ക്രൂരമായി പോയി അച്ഛമ്മ. എന്താണ് ഇവള് പറഞ്ഞതിന്റെ അർത്ഥം? എന്ത് ക്രൂരത എന്നീ ഇവളോട് കാട്ടിയത്? അയ്യോ അച്ഛമ്മ, ഇവളോട് ക്രൂരത കാട്ടിയെന്നല്ല ഇവള് ഉദ്ദേശിച്ചത്. പിന്നെ? അത് പിന്നെ ശിവാനിയോട് ഇത്ര ക്രൂരത കാട്ടേണ്ടി വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ എനിക്ക് അപമാനിക്കേണ്ടി വന്നു. എന്തിന്? ഞാനൊന്ന് വീണതോടെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നീയെങ്കിലും ഒന്ന് പറമോളെ. കാവ്യയും ശ്രീജിത്തുമായിട്ടുള്ള കള്ളവീഡിയോ ഉണ്ടാക്കിയത് ശിവാനിയായിരുന്നു അച്ഛമ്മേ. മനസ്സാൽ സങ്കല്പിച്ച ഒരു കാലം ഉണ്ടായിരുന്നു, അത് കടന്നുപോയി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം.